ഇന്നത്തെ ഏറ്റവുമതി വീഡിയോയിലേക്ക് ഇവർക്കും സ്വാഗതം. വിവിധ സിനിമകളുടെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുകയാണ്. അതിൽ ആദ്യത്തെ സിനിമ എസ് ആർ കെ നായകനെ എത്തിയ തിയേറ്ററുകളിൽ നിന്ന് മികച്ച അഭിപ്രായങ്ങൾ നേടിയെടുത്ത ആക്ഷൻ ത്രില്ലർ സിനിമ പത്താൻ എന്ന സിനിമയാണ്. ചിത്രം തിയേറ്ററുകളിലെ 3 ദിവസങ്ങൾ പിന്നിട്ടിരിക്കുകയാണ്. സിനിമയുടെ ഇന്ത്യൻ കളക്ഷൻ, ഓവർസീസ് കളക്ഷൻ, ലോകമെമ്പാടും നിന്നുള്ള കളക്ഷൻ കൂടാതെ കേരള കളക്ഷൻ റിപ്പോർട്ടെല്ലാം തന്നെ ഇപ്പോഴിതാ പുറത്തു വന്നിരിക്കുകയാണ്. ആദ്യ ദിവസം മികച്ച കളക്ഷൻ നേടിയെടുത്ത സിനിമ ആദ്യ ദിവസത്തേക്കാൾ കൂടുതൽ കളക്ഷൻ രണ്ടാം ദിവസം റിപ്പബ്ലിക് ദിനത്തിൽ സിനിമ നേടിയെടുത്തിരുന്നു. എന്നാൽ ആദ്യ 2 ദിവസങ്ങൾ 100 കോടിക്ക് മുകളിലെ കളക്ഷൻ നേടിയെടുത്ത സിനിമയ്ക്ക് 3ാം ദിവസം കളക്ഷൻ കുറയുമെന്നത് വ്യക്തമായതാണ്. ഇപ്പോഴത്തെ ഇന്നലെ വെള്ളിയാഴ്ച ദിവസം സിനിമയ്ക്ക് 100 കോടി കളക്ഷൻ ഇല്ല, മറിച്ച് 94 കോടിയാണ് ഇന്നലത്തെ സിനിമയുടെ ഗ്രോസ് കളക്ഷൻ. ഇതോടെ ഇന്ത്യയിൽ നിന്നും മാത്രം വെറും 3 ദിവസങ്ങൾ കൊണ്ട് 201 കോടി കളക്ഷൻ നേടിയെടുത്ത സിനിമ വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഓവർസീസ് കളക്ഷനായിട്ട് 112 കോടി കളക്ഷൻ നേടിയെടുത്തിരിക്കുകയാണ്. ആകെ 313 കോടി രൂപയാണ് 3 ദിവസങ്ങൾ കൊണ്ട് പത്താൻ എന്ന സിനിമ ലോകമെമ്പാടും നിന്നും നേടിയെടുത്തിരിക്കുന്നത്. സിനിമയുടെ കേരള കളക്ഷൻ ഇന്നത്തോടെ 5 കോടി കടക്കും. ഇതുവരെ 3 ദിവസത്തെ കളക്ഷൻ എന്ന് പറയുന്നത് 4,91 കോടി രൂപയാണ്. 250 കോടി ബഡ്ജറ്റ് കണക്കാക്കുന്ന പത്താൻ ദിനം പ്രതി പ്രേക്ഷകരെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുന്നു. അടുത്ത പ്രധാനപ്പെട്ട സിനിമ ലാലേട്ടന്റെ എലോൺ എന്ന സിനിമയാണ്. ലാലേട്ടൻ മാത്രം അഭിനയിച്ച സിനിമ കൂടിയായിരുന്നു എലോൺ. റിപ്പബ്ലിക് ദിനത്തിൽ തിയേറ്ററുകളിലേക്ക് എത്തിയ സിനിമ 2 ദിവസങ്ങൾ തിയേറ്ററുകളിൽ പിന്നിട്ടിരിക്കുകയാണ്. ആദ്യ ദിവസം തന്നെ ലക്ഷങ്ങളിൽ ചുരുങ്ങിയ സിനിമ 2ാം ദിവസം പരിതാപകരമായ ലക്ഷങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. 45 ലക്ഷത്തോളം ആദ്യ ദിവസം കളക്ഷൻ നേടിയെടുത്ത സിനിമയ്ക്ക് 2ാം ദിവസം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് വെറും 8 ലക്ഷത്തോളം രൂപയാണ് ഗ്രോസ് കളക്ഷൻ നേടിയെടുക്കാനായിട്ട് കഴിഞ്ഞിരിക്കുന്നത്. ഒരു സൂപ്പർ സ്റ്റാർ സിനിമയായിട്ട് തിയേറ്ററുകളിലേക്ക് എത്തിയ എലോൺ എന്ന സിനിമ 2 ദിവസങ്ങൾ കൊണ്ട് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 53 ലക്ഷത്തോളം രൂപ മാത്രമാണ് ഗ്രോസ് കളക്ഷൻ നേടിയെടുത്തിരിക്കുന്നത്. 2.5 കോടി ബഡ്ജറ്റ് കണക്കാക്കുന്ന സിനിമ 2.5 കോടി പോയിട്ട് 1 കോടിയിലേക്ക് പോലും ഇനി കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ഷൻ നേടിയെടുക്കുമോ എന്നൊരു സംശയത്തിലാണ് ഭൂരിഭാഗം ലാലേട്ടന്റെ ആരാധകരും ഒപ്പം തന്നെ സിനിമാ പ്രേമികളും. എന്തായാലും എലോൺ എന്ന സിനിമയുടെ കൂടുതൽ റിപ്പോർട്ടുകൾക്കും ഒക്കെ ആയിട്ട് പ്രേക്ഷകർ കാത്തിരിക്കൂ. കഴിഞ്ഞ വർഷം അവസാനം, അതായത് December 30 തിയേറ്ററുകളിലേക്ക് എത്തിയ ഉണ്ണിമുകുന്ദൻ നായകനായെത്തിയ സിനിമയാണ് മാളികപ്പുറം. തിയേറ്ററുകളിലേക്ക് എത്തി 30ാം ദിവസം തിയേറ്ററുകളിൽ പിന്നിടാനായിട്ട് ഒരുങ്ങുമ്പോഴും സിനിമ ഇപ്പോഴും തിയേറ്ററുകളിലെ മികച്ച ഒക്യുപ്പൻസിയോടുകൂടി മികച്ച കളക്ഷൻ നേടിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. മാളികപ്പുറം എന്ന സിനിമയുടെ ഏറ്റവും പുതിയ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുകയാണ്. വെറും 4 കോടി ബഡ്ജറ്റിൽ തിയേറ്ററുകളിലേക്ക് എത്തിയ സിനിമ കഴിഞ്ഞ ദിവസം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 30 കോടിക്ക് മുകളിൽ ഗ്രോസ് കളക്ഷൻ നേടിയെടുത്തിരുന്നു. കഴിഞ്ഞ ദിവസം തമിഴ്നാട്ടിലും ഒപ്പം തന്നെ തെലങ്കാനയിലെല്ലാം തന്നെ തമിഴ് തെലുഗു പതിപ്പുകളിലെല്ലാം തന്നെ സിനിമ റിലീസിനെത്തിയിരുന്നു. അവിടെ നിന്ന് സിനിമ മികച്ച അഭിപ്രായങ്ങളാണ് നേടിയെടുത്തത്. മാളികപ്പുറം എന്ന സിനിമയുടെ ഏറ്റവും പുതിയ വേൾഡ് വൈഡ് കണക്കുകൾ പുറത്തു വരുമ്പോൾ 42 കോടി ഗ്രോസ് കളക്ഷൻ സിനിമ കടന്നിരിക്കുകയാണ്. ഉണ്ണിമുഖന്ദന്റെ കരിയറിലെ തന്നെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയെടുത്ത മാളികപ്പുറം എന്ന സിനിമ സമീപകാലത്തെ സർപ്രൈസ് വൻ വിജയം നേടിയെടുത്ത ജയ ഹേ എന്ന സിനിമയെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനിൽ കടത്തിവെട്ടാനായിട്ട് ഒരുങ്ങുകയാണ്. കാത്തിരിക്കൂ കൂടുതൽ ഇതുപോലുള്ള വീഡിയോകൾ കേട്ടോ.